നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിധായികപ്രദായിന് ഗൗരവദാതാമഗ്രാമതാരിന് നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ മംഗലാപുരത്തിന്റെ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ ഈ ശ്ലോകം ചൊല്ലിയല്ലോ അല്ലേ? ശ്ലോകം ചൊല്ലിയല്ലോ. ശ്ലോകം ചൊല്ലി വിവർത്തനം കഴിഞ്ഞത്. ഭാവാർത്ഥം. അപ്പൊ ഇതിലെന്താണ് പറയുന്നത്? തോൽക്കുന്ന ഭടന്മാർ, അതായത് നമ്മൾ ഗ്രഹമേധികളായിട്ട് മാറുന്നു അല്ലേ? മക്കളോടും ഭാര്യയോടും സ്വന്തം ശരീരത്തോടും സ്നേഹ അതിരേകത്താൽ ബന്ധിതരായത് മൂലം ആത്മതത്വശൂന്യരായ വ്യക്തികൾ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് ആരായുന്നില്ല. പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു, ജനനം മരണം തുടങ്ങിയല്ലേ, അവയെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അതൊക്കെ ഒഴിവാക്കേണ്ട മാർഗം നമ്മൾ അന്വേഷിക്കുന്നില്ല. ഇങ്ങനെ ഗ്രഹമേധികളായിട്ട് നമ്മൾ ജീവിതം പാഴാക്കി കളയുന്നു. അപ്പൊ അനിവാര്യമായ നാശത്തിന് ഹേതുവെന്തെന്ന് തിരിച്ചറിയാൻ അവർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. അവർക്ക് എന്താണ്? ജീവിതാനുഭവങ്ങളിൽ നിന്ന് പരിജ്ഞാനമുണ്ട്, ആവശ്യത്തിന് അനുഭവങ്ങളുണ്ട്. പക്ഷെ എന്നിട്ടും എന്താണ്? അവിവേക ബുദ്ധിയോടുകൂടി ഭഗവാനെ കുറിച്ച് പഠിക്കാനായിട്ട്, മനസ്സിലാക്കാനായിട്ടും ഭഗവാന് സേവ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുന്നില്ല എന്നാണ്. അതുകൊണ്ട് അവരുടെ മനുഷ്യ ജീവിതം വ്യഥാവിലായിട്ട് പോകുന്നു. ഭാവത്തും ശീല പ്രഭുപാദർക്ക് ജയം. ഭൗതിക ലോകത്തെ മൃത്യുലോകമെന്ന് വിളിക്കുന്നു. മൃത്യു എന്ന് വെച്ചാൽ മരണമുള്ള ലോകം എന്നാണ് അല്ലെ? അതാണ് മൃത്യുലോകം. മനുഷ്യനെ അതെ, മരണത്തിന്റെ ലോകം. മരണത്തിന്റെ ലോകം എന്ന് വെച്ചാൽ ഇവിടെ ജനിക്കുന്നവർക്കെല്ലാം മരണം ഉണ്ട്. ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ സംതൃപ്തിപ്പെടുത്താത്തവർക്കെല്ലാം മരണം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഭൗതിക ലോകത്തെ മൃത്യുലോകം എന്ന് വിളിക്കുന്നു. അത് 14 ലോകങ്ങളും മൃത്യുലോകമാണ്. എല്ലാ ജീവസത്തകളും അനേകായിരം കോടി വർഷം ആയുസുള്ള ബ്രഹ്മാവ് മുതൽ അങ്ങ് താഴെ തട്ടിൽ ഏതാനും നിമിഷങ്ങൾ മാത്രം ആയുസുള്ള അണുജീവികൾ വരെ നിലനിൽപ്പിനായി പോരാടുന്നു. ഇപ്പൊ ബ്രഹ്മാവിന് 311.04 ട്രില്യൺ മനുഷ്യവർഷം ആയുസുണ്ട്. പിന്നെ ദേവലോകത്ത് ഓരോ ലോകത്തും ഓരോ തരം ദൈർഘ്യമാണ്, ജീവിത ദൈർഘ്യമാണ്. പിന്നെ പറയുന്നത് എന്താ? അണു അല്ലെ? ഇന്ദുകോപം എന്ന് പറയുന്നതാണ് ഏറ്റവും ചെറിയ അണു എന്നാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. അപ്പൊ ആ അണുവിനൊക്കെ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ആയുസുള്ളത്. അങ്ങനെയുള്ള ജീവി വരെ എന്ത് ചെയ്യുന്നു? ബ്രഹ്മാവ് മുതൽ ഈ ജീവി വരെ, നിമിഷങ്ങൾ മാത്രം ആയുസുള്ള ജീവി വരെ എന്ത് ചെയ്യുന്നു? നിലനിൽപ്പിനായിട്ട് പോരാടുന്നു. അപ്പൊ നമുക്ക് ഒരുപാട് ക്ലേശങ്ങളുണ്ട് അല്ലെ? അപ്പൊ എല്ലാ ജീവസത്തകൾക്കും ക്ലേശങ്ങളുണ്ട്. അപ്പൊ മനുഷ്യർക്കാണെങ്കിൽ 3 ഗുണങ്ങളും കൂടെ ഉണ്ട് അല്ലെ? ത്രിഗുണങ്ങളും കൂടെ ഉണ്ട്. മറ്റവർക്കെല്ലാം, ബാക്കി എല്ലാവർക്കും ത്രിവിധ ക്ലേശങ്ങളുണ്ട്. ആകയാൽ ജീവിതം എന്നത് നമ്മിലേവരിലും മരണം അടിച്ചേൽപ്പിക്കുന്ന ഭൗതിക പ്രകൃതിയുമായുള്ള ഒരു തരത്തിലുള്ള പോരാട്ടം തന്നെയാണ്. അപ്പൊ പ്രകൃതിയെ നമ്മൾ എന്ത് ചെയ്യുന്നു? ചലഞ്ച് ചെയ്താണ് അതിനെ ചലഞ്ച് ചെയ്താണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനോട് നമ്മൾ വെല്ലുവിളിച്ചാണ് ഓരോന്ന് ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിന് മേൽക്കോയ്മ സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടാണ് മനുഷ്യൻ ഭൗതികമായിട്ട് ഉയരുന്നത്. ഒരു ജീവസത്ത മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ നിലനിൽപ്പിനായുള്ള ഈ മഹാപോരാട്ടത്തിന്റെ അർത്ഥം ശരിക്കും ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ
സമർത്ഥനായിരിക്കണം. ഇത് ത്രിവിധ ക്ലേശങ്ങളും ത്രിഗുണങ്ങളും അതെല്ലാം മനസ്സിലാക്കി എങ്ങനെ നമുക്ക് ശുദ്ധ സത്വഗുണത്തിലെത്താമെന്നും ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് മോചനം നേടാമെന്നും എല്ലാം മനസ്സിലാക്കണം. എന്നാൽ കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം തുടങ്ങിയവയോട് അതിരേകമായിട്ട് അഭിനിവേശമുള്ളവനാകയാൽ ശരീരശക്തിയാലും മക്കൾ, ഭാര്യ, ബന്ധുക്കൾ തുടങ്ങിയവരുടെ സഹായത്താലും അജയ്യമായ ഭൗതിക പ്രകൃതിയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പൊ മനുഷ്യർ എന്ത് ചെയ്യുന്നു? കുടുംബം, സമൂഹം, രാജ്യം ഇവയോട് അങ്ങേയറ്റത്തെ ആവേശത്തോടുള്ള അതിനോടുള്ള ആസക്തിയാണ് കൂടുതലുള്ളത്. പിന്നെ ഏതാണ്? നമ്മുടെ സ്വന്തം ശക്തിയാലും പിന്നെന്താണ് നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ശക്തിയും കൂടെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളിവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? വീട് കെട്ടുന്നു, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതെല്ലാം നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതാണ് അല്ലേ? അതിന് വേണ്ടിയിട്ടുള്ള ക്ലേ ഉപയോഗിക്കുന്ന, ഇഷ്ടിക ഉപയോഗിക്കുന്നെങ്കിലും അതേപോലെ തന്നെ ഇതാണ് പിന്നെ പാറ കഷ്ണങ്ങൾ ഉപയോഗിക്കുമ്പോഴും സിമെന്റ് ഒക്കെ ഉണ്ടാക്കുമ്പോഴും അതേപോലെ തടി അല്ലെ, വീട് വെക്കാനായിട്ടുള്ള തടി, അതെല്ലാം നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്താണ് ഇതെല്ലാം നമ്മൾ നേടിയെടുക്കുന്നത്. നമ്മളുടെ പരിശ്രമം മാത്രമേ അതിലുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ എന്താണ്? പ്രകൃതിയെ നമ്മൾ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. പരേതരായ സ്വപൂർവികരുടെ മുൻ ഉദാഹരണങ്ങളിൽ നിന്നും പൂർവാനുഭവങ്ങളിൽ നിന്നും ഇക്കാര്യത്തിൽ വേണ്ടുവോളം ജീവിതാനുഭവ പരിജ്ഞാനമുണ്ടെങ്കിലും കഠിന പ്രയത്നം ചെയ്യുന്നവരും സമരോത്സുകരായ പോരാളികളെന്ന് വിശേഷിപ്പിക്കുന്ന അവരുമായ മക്കൾ, ബന്ധുക്കൾ, സമുദായങ്ങൾ, സ്വദേശിയർ തുടങ്ങിയവരെല്ലാം ഈ മഹാപോരാട്ടത്തിൽ പിഴവ് വരുത്തുന്നത് അവൻ ഗ്രഹിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്താണ്? എല്ലാവരും കാണുന്നുണ്ട്, എല്ലാം മുമ്പ് നടന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എല്ലാം ഇങ്ങനെ രാപകല് അധ്വാനം ചെയ്ത് എല്ലാം സമ്പാദിച്ച് മക്കൾക്ക് കൊടുക്കുന്നു. പിന്നെ മക്കളൊന്നും നോക്കുന്നുമില്ല. അസുഖവും വന്ന് എന്ത് ചെയ്യുന്നു? നമ്മുടെ വയസ്സാകുമ്പോൾ, നമ്മുടെ മരണത്തിനുള്ള സമയമാകുമ്പോൾ, കാലം തികയുമ്പോൾ അല്ലെ, ഞാൻ കാലമാണെന്ന് ഭഗവാൻ തന്നെ വിശ്വരൂപത്തിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ കാലത്തെ നിയന്ത്രിക്കുന്നതും ഭഗവാൻ തന്നെ. അപ്പൊ നമുക്ക് സമയമാകുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വിട പറയുന്നു. ഇതൊന്നും ആരും കൊണ്ടുപോകുന്നില്ല. അപ്പൊ ആ കൊണ്ടുപോകാത്തതിന് നമുക്ക് മനസ്സിലാക്കണം, നമ്മളും ഒന്നും കൊണ്ടുപോകത്തില്ല എന്നുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഇതിലെ പുസ്തകത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ശ്മശാന വൈരാഗ്യം നമുക്ക് ഒരു ദിവസം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ സംസ്കാര കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഉള്ളു, നല്ല ആരോഗ്യത്തോടിരുന്നവര് പോയി അല്ലെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ആയുസ് എന്നൊക്കെ നമ്മളിങ്ങനെ കമന്റൊക്കെ പറയും. അന്നൊരു ദിവസം നമുക്കൊരു വിഷമമൊക്കെ ആയിരിക്കും. വേണ്ടപ്പെട്ടവര് മരണപ്പെടുമ്പോ പിറ്റേ ദിവസം മുതൽ എന്താ ചെയ്യാൻ? നമ്മള് നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. അതാണ് മറവി അല്ലെ. ഭഗവാൻ നമുക്ക് മറവി തന്നിട്ടുണ്ട്. മറവി ഇല്ലെങ്കിലോ, നമ്മൾ ഈ ഘട്ടത്തിലൊക്കെ നമുക്ക് മറവി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ നമുക്ക് മറവി തന്നിട്ടുണ്ട് എന്ന് 15-ാം അധ്യായത്തിലെ പുരുഷോത്തമ യോഗത്തില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മറവി നമുക്കൊരു അനുഗ്രഹമായിട്ട് ചില സമയങ്ങളിൽ വരും. അപ്പൊ എന്തായാലും നമ്മൾ ഇതൊക്കെ കണ്ടാലും നമ്മൾ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഭഗവാനെ വിളിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും സ്റ്റാറ്റസിന് വേണ്ടിയിട്ടും വലിയ ഉദ്യോഗത്തിന് വേണ്ടിയിട്ടും ഒരുപാട് സാധനങ്ങൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതിലും ഒക്കെ എന്ത് ചെയ്യുന്ന സമയം ചെലവാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മുടെ മുൻഗാമികളുടെ പിഴവുകൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ചിലര് പറയും, ഞാൻ മരിച്ചു പോയ എൻ്റെ മക്കൾ എന്തോ ചെയ്യും, കൊച്ചുമക്കൾ എന്തോ ചെയ്യും, ഭർത്താവ് എന്തോ ചെയ്യും, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ പറയും ഭാര്യ ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്കൊരു ചായ ഇടാൻ പോലും അറിഞ്ഞൂടാ അല്ലേ. അങ്ങനെയൊക്കെ ഭർത്താവും ഭാര്യയും ഒക്കെ പറയും, മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ പറയും. പക്ഷെ എന്താണ്? ആത്മാവ് ശരീരം വിട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? ഇവരെല്ലാം തനിയെ അവനവന്റെ കാര്യം നോക്കുന്നതായിട്ട് കാണാം. ഒരു ആത്മാവിന് എന്താണ് വീണ്ടും പുനർജന്മം കിട്ടുകയാണെങ്കിൽ ആ ആത്മാവ് വന്ന് നമ്മളടുത്ത് പറയും, ഞാൻ പോയപ്പോ നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഞാന് മുകളിലിരുന്ന് കണ്ടു എന്ന് പറയും അല്ലേ. അപ്പോ അങ്ങനത്തെ ഒരവസ്ഥയാണ് നമ്മളതല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, നമ്മള്
സമയം എന്തിനു വേണ്ടി ചെലവാക്കണം, ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കാതെ നമ്മൾ ഭഗവാനെ അല്ലെങ്കിൽ ആധ്യാത്മികതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം ചെലവാക്കണം. പ്രത്യേകിച്ച് 50 വയസ്സ് കഴിയുമ്പോൾ ആധ്യാത്മികതയിലേക്ക് നമ്മൾ തിരിയണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ഈ പോരാട്ടത്തെ ആരും അതിജീവിക്കുന്നില്ല. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ട് ചെയ്തോളും മാതാജി. ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ഈ പോരാട്ടത്തെ ആരും അതിജീവിക്കുകയില്ല. മാനവ ചരിത്രം ഈ സത്യം സംശയലേശമെന്നെ തെളിയിക്കുന്നു. എന്നിട്ടും ഭാവിയിൽ വൈദ്യശാസ്ത്രത്തിന്റെ സഹായത്താൽ നിരന്തരമായി ജീവിക്കാൻ കഴിയുമെന്ന് വിധികളായ വ്യക്തികൾ ഇപ്പോഴും അഭിപ്രായപ്പെടുന്നുണ്ട്. ഗിരിജാമുരളി മാതാജി മ്യൂട്ടാക്കെ. ഗിരിജാമുരളി മാതാജി മ്യൂട്ടാക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? സ്വന്തം പിതാവ് അല്ലെങ്കിൽ പിതാവ് മുമ്പേ തന്നെ അന്തരിച്ചുവെന്നും ആകയാൽ നിശ്ചയമായും താനും ഒരു നാൾ മരണപ്പെടുമെന്നും അതുപോലെ ഭാവി പിതാക്കളായ സ്വന്തം പുത്രന്മാരും പൗത്രന്മാരും കാലക്രമേണ മരണം വരിക്കുമെന്നുമുള്ള സത്യം ഒരുവൻ തീർച്ചയായും ഗ്രഹിക്കണം. അപ്പം എല്ലാവർക്കും എന്താണ്? മരണഭയമാണ് മനുഷ്യന് കൂടുതലായിട്ട്. ജീവജാലങ്ങൾക്കെല്ലാം മരണഭയം കൂടുതലായിട്ടുണ്ട്. വിവേക ബുദ്ധി ഉണ്ടെങ്കിലും മനുഷ്യർക്ക് എന്തുണ്ട്? മരണഭയമാണ് കൂടുതൽ. ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ഈ പോരാട്ടം എന്താണ്? അതിജീവിക്കാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. കാരണം എന്താണ്? ഈ ഭൗതിക പ്രകൃതി ജനിച്ചു വീണാല് നമുക്കൊരിക്കൽ തിരിച്ചു പോയേ പറ്റൂ, മരണം വരിച്ചേ പറ്റൂ. അപ്പൊ ഇത് ഏതാണ്? നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഇത് സംശയമെന്നെ തെളിയിക്കുന്നു. കാരണം എന്താ? ആരും മാക്സിമം 100 അല്ലെങ്കിൽ 105 വയസ്സൊക്കെ റയറായിട്ട് കേൾക്കുന്നുണ്ടല്ലേ. എല്ലാവരും അതിനു മുമ്പ് തന്നെ 10-20 വർഷത്തിന് മുമ്പ് തന്നെ ഈഹലോകവാസം വെടിയുന്നു. എന്നിട്ടും നമ്മൾ വിചാരിക്കുന്ന എന്താ? നമ്മൾ ചിരഞ്ജീവിയായിട്ട് കഴിയുമെന്ന്. അങ്ങനെ വിചാരിച്ചാണ് നമ്മൾ ഓരോ സ്വപ്നങ്ങൾ കാണുന്നതും ഓരോന്ന് കെട്ടിപ്പോക്കുന്നതും ഓരോന്ന് വാങ്ങിക്കൂട്ടുന്നതും ഒക്കെ നമ്മൾ എന്താണ്? എന്നും കാണും എന്നുള്ള ചിന്തയിലാണ്. അപ്പൊ നമ്മുടെ പൂന്താനം തിരുമേനി പറഞ്ഞ ജ്ഞാനപ്പാനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോവുകയാണ് അല്ലെ. അപ്പൊ അത് ഓർക്കുകയാണെങ്കിൽ നമുക്ക് അതെന്നും വായിക്കുന്നത് നമുക്ക് നല്ലതാണ്. കുറച്ച് സമയം എടുത്ത് ജ്ഞാനപ്പാന വായിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ, ജ്ഞാനപ്പാന എന്ന് പറയുന്ന ഭാഗവതത്തിന്റെ തന്നെ സമ്മറി ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അത് വായിക്കുമ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, നമ്മള് കുറച്ചു നേരത്തേക്കുള്ള അല്ലെ ഷോർട്ടായിട്ടുള്ള ലൈഫാണ് നമ്മുടേതെന്ന് നമുക്ക് മനസ്സിലാകും. ബ്രഹ്മാവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മളൊന്നുമല്ല അല്ലെ. അപ്പൊ അങ്ങനത്തെ സമയമേ നമുക്കുള്ളൂ. ആ സമയത്താണ് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നത്? ശത്രുതയും അതേപോലെ വൈരാഗ്യവും ഒക്കെ വെച്ചും പിന്നെ അതുപോലെ സ്വത്ത് സമ്പാദിക്കാനും സുഖ സൗകര്യങ്ങളിൽ മുഴുകാനും ഒക്കെ നമ്മൾ ശ്രമിക്കുന്നത്. മറ്റുള്ളവരെ വഞ്ചിച്ചും ഒക്കെ ആയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ അതാ പറയുന്നത്. ചിലർ വിചാരിക്കും വൈദ്യശാസ്ത്രം ഒരുപാട് പുരോഗമിച്ച് ഇരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ചിരഞ്ജീവിയായിട്ട് നിൽക്കാനുള്ള മരുന്നുകളെല്ലാം കണ്ടുപിടിക്കപ്പെടും എന്നുള്ള ഒരു തോന്നൽ ചിലർക്കുണ്ട്. ഈ യുഗത്തിൽ 21ാം നൂറ്റാണ്ടില് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് യങ്ങർ ജനറേഷൻ, അങ്ങനെ ഒരു ഹോപ്പുണ്ട്. മാനവ സമുദായം പ്രചരിപ്പിക്കുന്ന ഈ അല്പജ്ഞാനം തീർച്ചയായും വഴിതെറ്റിക്കുന്നവയാണ്. ഈ ജൈവാത്മാവിന്റെ വ്യവസ്ഥാപിത ഘടനയെ മനഃപൂർവ്വം അവഗണിക്കുന്നതാണ് ഇതിനൊക്കെ കാരണം. ഈ വ്യവസ്ഥാപിത ഘടന എന്ന് പറയുമ്പോൾ നമ്മുടെ 24 ഘടകങ്ങൾ കൊണ്ടാണ് നമ്മൾ നിർമ്മിക്കപ്പെട്ടത്. അതുപോലെ തന്നെ നമുക്ക് 6 തരം ചേഞ്ചസ് ഉണ്ട്. വയസ്സാകും, മരിക്കും അല്ലെ. അങ്ങനെയൊക്കെയുള്ള ഭൗതിക ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനഃപൂർവ്വം അവഗണിക്കുന്നു. ഭൗതിക ലോകത്തോടുള്ള നമ്മുടെ അഭിനിവേശം നിമിത്തം ഈ ഭൗതിക ലോകം ഒരു സ്വപ്നം പോലെ മാത്രം നിലനിൽക്കുന്നു. സ്വപ്നം എന്ന് പറയുമ്പോൾ എന്താണ്? നടക്കാൻ പറ്റാത്ത കാര്യം, നടക്കുന്ന കാര്യമല്ല സ്വപ്നം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നമുക്കതൊരു തോന്നലാണ്. സ്വപ്നത്തിൽ നമ്മൾ ഓരോന്നും ഇങ്ങനെ കാണും. നമ്മൾ എവിടെ പോയി, ചന്ദ്രനിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി എന്നൊക്കെയുള്ള നമ്മൾ സ്വപ്നത്തിൽ കാണും. അതിന് യാഥാർത്ഥ്യത ഇല്ല, ഒട്ടും തന്നെ യാഥാർത്ഥ്യതയില്ല, റിയാലിറ്റി അല്ല അത്. അതുകൊണ്ടാണ് അത് സ്വപ്നം എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകവും ഒരു സ്വപ്നം തന്നെയാണ്. ഭൗതിക ലോകം എന്താണ്?
ടെമ്പററി ആണ് അല്ലെ, ഇത് സ്ഥായി ആയിട്ടുള്ളതല്ല, ഇതിന് നാശം സംഭവിക്കും. അല്ലാത്ത പക്ഷം ഭൗതിക പ്രകൃതി ജീവാത്മാവിൽ നിന്ന് സദാ വിഭിന്നമാണ്. മഹാസാഗരമാകുന്ന ഭൗതിക പ്രകൃതി സമയമാകുന്ന അഥവാ കാലമാകുന്ന തിരകളെ ക്ഷോഭിപ്പിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി തന്നെ ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ട് വരുന്നു. അതും താൽക്കാലികമായിട്ടുള്ളതാണ്. അത് ഏതാണ്? അതിനെ ഏത് നിയന്ത്രിക്കുന്നു? സമയം നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ കാലം നിയന്ത്രിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിന് വരുന്നത് പോലെ തന്നെ ക്ഷയവും മറ്റും ഏതിനും വരും, ഭൗതിക പ്രകൃതിക്കും വരും. നമ്മളൊരു വീട് വെച്ചാൽ അതിനൊരു 100 വയസ്സാണ് അതിന് ആയുസ് മാക്സിമം പറയുന്നത്. നമുക്ക് 100 വയസ്സാണ് പറയുന്നത് അല്ലെ. 100 വയസ്സ് വരെ ഒരു കെട്ടിടം നന്നായിട്ട് നിൽക്കുമെന്ന് അറിയില്ല. കുറച്ച് കഴിയുമ്പോൾ അവിടെ നമ്മൾ പറയും നെഗറ്റീവ് എനർജികൾ ഒരുപാട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയും. വീടുകളിലെ പഴയ വീടുകളൊക്കെ അങ്ങനെ എല്ലാവരും ഇടിച്ചു പൊളിച്ച് വേറെ വീട് വെക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അതിന്റെ കാലം കഴിഞ്ഞു എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ നമുക്കും കാലം കഴിയുന്നു, അതേപോലെ ഭൗതിക പ്രകൃതിക്കും കാലം കഴിയും. മാത്രവുമല്ല ജീവിതാവസ്ഥകളെന്ന് വിശേഷിപ്പിക്കുന്നവ തിരയാനുണ്ടാകുന്ന നുരകൾ പോലെയാണ്. ജീവിതാവസ്ഥകൾ നമ്മുടെ ഏതാണ്? പല ഘട്ടങ്ങൾ, ജീവിതത്തിലെ പല ഘട്ടങ്ങൾ എന്ന് പറയുന്നത് സമുദ്രത്തിൽ ഉയർന്നും താഴ്ന്നും പോകുന്ന തിരകളിൽ അതിലാൽ ഉണ്ടാകുന്ന നുരകൾ എന്ന് പറയുമ്പോൾ അതെന്താണ്? നിമിഷം മാത്രമേ ഉള്ളൂ അല്ലെ. കുറച്ചു നേരം ഈ നുരകള് കുമിളകളും മറ്റല്ലേ, കുമിളകളും നുരകളും ഒക്കെ കുറച്ചു നേരമേ കാണും. അത് കഴിയുമ്പോൾ അത് ഒന്നീ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ അപ്രത്യക്ഷമാകും. അടുത്ത തിര വരുമ്പോൾ ഈ ഏതാണ് നുരകളെല്ലാം മാറി പുതിയ നുരകൾ വരും. അപ്പൊ അഥവാ അതെന്ന് വെച്ചാൽ എല്ലാം താൽക്കാലികമാണ്. ഇതൊക്കെ നമ്മൾ ഓരോന്ന് കാണുന്നു, പക്ഷെ എന്നാലും നമ്മൾ അതൊന്നും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ദൂഷ്യം. അഥവാ പതഞ്ഞു പൊങ്ങുന്ന കുമിളകൾ പോലെയാണ് അവ നമ്മുടെ മുന്നിൽ ദേഹം, ഭാര്യ, മക്കൾ, സമൂഹം, സ്വദേശിയർ തുടങ്ങിയ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ ഈ നുരകളെ നമ്മൾ എന്തുമായിട്ടാണ്? നമ്മുടെ ഭാര്യ, നമ്മുടെ ശരീരം, മക്കൾ, സമൂഹം, സ്വന്തം ദേശക്കാര്, ഇവയൊക്കെ ഏതുപോലെ കണക്കാക്കുന്നു? കടലിലെ തിരയാൽ ഉണ്ടാകുന്ന നുരയോ അല്ലെങ്കിൽ കുമിളകൾ പോലെ മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ എല്ലാം താൽക്കാലികമാണ്. ആത്മാവിനെ സംബന്ധിച്ച അറിവിന്റെ അഭാവത്താൽ നാം അജ്ഞതയുടെ സ്വാധീന ശക്തിയെ പ്രഭാവത്തിന്റെ ഇരകളായിത്തീരുന്നു. അപ്പൊ അജ്ഞത കൊണ്ടാണ് നമുക്ക് ഈ മായയായ ലോകം യാഥാർത്ഥ്യമെന്ന് നമുക്ക് തോന്നിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ അറിയാം, രാത്രി കാലങ്ങളിൽ നമ്മൾ എന്ത് കാണുന്നു? ഏത് വീണ് കിടന്നാലും കയറ് കിടന്നാലും നമ്മളത് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കും അല്ലെ. അതേപോലെ മുമ്പൊക്കെ ആണെങ്കിൽ വാഴ അനങ്ങുമ്പോ അത് യക്ഷിയാണെന്നൊക്കെ വിചാരിക്കും ആളുകൾ, കുറെ മുമ്പൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന എന്താണ്? അജ്ഞത കാരണമാണ് അങ്ങനെ ഒക്കെ വരുന്നത്. അതായത് യഥാർത്ഥത്തിൽ നാം എന്താണ്? നമ്മൾ ആരുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയുള്ള അജ്ഞത കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ മായയിൽ പെടുന്നു. ഏതാ? സമൂഹം, മക്കൾ, നമ്മുടെ സ്വന്തം ശരീരം, സ്വദേശം എന്നൊക്കെയുള്ള മായയിൽ പെടുന്നു എന്നാണ്. ഈ ഭൗതിക ലോകത്തെ സ്ഥായിയായ ജീവിതാവസ്ഥയെ അഥവാ അമരത്വത്തെ ചിന്താശൂന്യമായി അന്വേഷിച്ച് മനുഷ്യ ജീവിതത്തിന്റെ വിലപ്പെട്ട സ്വത്വത്തെ നശിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അമരത്വം പ്രാപിക്കാനായിട്ട് ശരിയായിട്ടുള്ള മാർഗം തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അത് ഭഗവാനിലൂടെയാണ് അല്ലെ. ഭഗവാന് സേവ ചെയ്യുമ്പോഴാണ് നമുക്ക് അമരത്വം കിട്ടുന്നത്. അത് പക്ഷെ അതിനെക്കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ അജ്ഞത കാരണം നമുക്ക് അത് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഇതാണ് ഈ താൽക്കാലികമായ കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്ന ആ സമയം കളഞ്ഞിട്ട് വിലപ്പെട്ട സ്വത്വത്തെ നശിപ്പിക്കുന്നു. നമ്മുടെ ഈ ശരീരത്തെയും അതേപോലെ ഈ വിലപ്പെട്ട ജീവിതത്തെയും നമ്മൾ നശിപ്പിക്കുന്നു. അതായത് മഹത്തായ കർമ്മ ഉദ്യോഗത്തെ വിലകെട്ടതാക്കുന്നു. നമ്മൾ എന്താണ് കർമ്മം ചെയ്യേണ്ടത്? നിഷ്കാമ കർമ്മം ചെയ്യണം അല്ലെ. അപ്പൊ നിഷ്കാമ കർമ്മം ചെയ്ത് ഭഗവാനിൽ എത്തിച്ചേരുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? ഭൗതികമായിട്ടുള്ള താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്ത് നമ്മുടെ ജീവിതം പാഴാക്കുന്നു. നമ്മുടെ മിത്രങ്ങളും ബന്ധുക്കളും പത്നിമാർ എന്ന് വിളിക്കപ്പെടുന്നവരും സ്ഖലിതരാണ് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ ബാഹ്യവശ്യതയിൽ അമ്പരക്കുന്നവരുമാണ്. അപ്പൊ എല്ലാവരും എന്താണ്? ഈ മായയിൽ പെടുകയാണ് അല്ലെ, ബാഹ്യവശ്യതയാണ്. അപ്പൊ നമ്മുടെ സുഖ സൗകര്യങ്ങളും അതുമൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ എന്താണ് മടിമറന്ന് ജീവിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ആകയാൽ അവർക്കാർക്കും നമ്മെ രക്ഷിക്കാനാവില്ല എന്നാണ്. നമ്മൾ ഗജേന്ദ്രന്റെ കഥ കേട്ടിട്ടുണ്ട് അല്ലെ. ഗജേന്ദ്രൻ എന്താണ്? ആനകളുടെ നേതാവാണ് അല്ലെ. ഇന്ദ്രന് തുല്യമായിട്ടുള്ള സ്ഥാനമാണ് ആനയുടെ കൂട്ടത്തില് ഈ ഗജേന്ദ്രനുള്ളത്. പക്ഷേ ഇതാണ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞപ്പോ ആർക്കും അതിനെ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. അവർക്ക് ആഗ്രഹമുണ്ടായിട്ട് പോലും അവർക്ക് രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എന്താണ്? ഒരു വെള്ളത്തിൽ വീഴുന്ന ആനയെ ഈ കരയില് വെള്ളത്തിൽ ജീവിക്കുന്ന ജീവിക്കായിരിക്കും അവിടെ ശക്തി കൂടുതൽ അല്ലെ. ആന കരയിലാണ് ജീവിക്കുന്നത്, അതേസമയം മുതല എവിടെയാണ്? വെള്ളത്തിലാണ് താമസിക്കുന്നത്. അപ്പൊ അതിന് വെള്ളത്തിൽ ശക്തി കൂടും, ആനയ്ക്ക് കരയിൽ ശക്തി കൂടും. ക്രോക്കഡൈൽ കരയിൽ വന്നാല് അതിനെ നശിപ്പിക്കാനായിട്ട് വധിക്കാനായിട്ട് ഗജേന്ദ്രന് സാധിക്കുമായിരുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്ക് ആരെയും സഹായിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ പറയുന്ന തനിക്ക് ദാനം പുരയ്ക്ക് തൂണം എന്ന് ചൊല്ലുണ്ട് അല്ലെ. അപ്പൊ അവനവനെ മാത്രമേ അവനവനെ രക്ഷിക്കാനായിട്ട് പറ്റൂ. അവനവന്റെ ശരീരവും ആത്മാവും കൊണ്ട് ശരീരത്തിന് നമുക്ക് ഭക്തിയുത സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം അല്ലെ. അപ്പൊ അവനവന്റെ ആത്മാവിനെ സംരക്ഷിക്കേണ്ടത് അവനവൻ തന്നെയാണ്, മറ്റാരും നമുക്ക് കൂടെ ഉണ്ടാകില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ടും കുടുംബ സമൂഹം അല്ലെങ്കിൽ രാജ്യം എന്നിവയുടെ അയനത്തിനുള്ളിൽ സുരക്ഷിതരാണെന്ന് വൃഥ ചിന്തിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന എന്താണ്? ഇതാണ് വാസസ്ഥലം അല്ലെ. അപ്പൊ അതില് നമ്മൾ എന്താണ്? സുരക്ഷിതരാണ്. കുടുംബം, സമൂഹം എന്നിവയില്, രാജ്യം എന്നിവയില് നമ്മൾ സുരക്ഷിതരാണ് എന്ന് നമ്മൾ വൃഥ ചിന്തിക്കുന്നു, തെറ്റായിട്ട് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ അവനവന് മാത്രമേ അവനവന്റെ ആത്മാവിനെ പരിശുദ്ധമാക്കാനും മോചനം നേടാനും സാധിക്കും. മാനവ സംസ്കാരത്തിന്റെ ഭൗതിക പുരോഗമനം മുഴുവനും മൃതശരീരത്തെ അലങ്കരിക്കുന്നത് പോലെയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രം ചിലകഴിക്കുന്ന മൃതശരീരങ്ങളാണ് എല്ലാവരും. എന്നിട്ടും മനുഷ്യജീവിതത്തിന്റെ സർവശക്തിയും ഈ മൃതശരീരത്തെ അലങ്കരിക്കുന്നതിന് വൃഥ പാഴാക്കി കളയുന്നു. അപ്പൊ ഇവിടെ ഇതാണ് നമ്മുടെ ഈ ഭൗതിക ജീവിതത്തെ മൃതശരീരവുമായിട്ടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. മൃതശരീരത്തെ നമുക്ക് കത്തിച്ച് കളയേണ്ടതാണ് മൃതശരീരം അല്ലെ. കുറച്ചു നേരം മാത്രമേ നമ്മൾ ഒരു ഡെഡ് ബോഡിയെ ഇട്ടേക്കുള്ളൂ അല്ലെ. നമ്മുടെ കൃതികൾ പറയുന്ന 24 മണിക്കൂറിനകം നമ്മൾ അത് സംസ്കരിച്ച് കളയണമെന്നാണ് പറയുന്നത്. ആത്മാവിനെ അല്ലെങ്കിൽ പിടിച്ചു നിർത്തുന്നതാണ് ഈ ശരീരം. ആത്മാവ് ശരീരം വിട്ടാലും, ശരീരം കിടക്കുകയാണെങ്കിൽ ആത്മാവിന് അവിടെ നിന്ന് പോകാനായിട്ട് സാധിക്കത്തില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ 24 മണിക്കൂറിനകം കത്തിച്ച് കളയണം, സംസ്കാരം നടത്തണമെന്ന് പറയുന്നത്. അപ്പൊ വെറും 24 മണിക്കൂറിന് വേണ്ടിയിട്ട് ആ ഡെഡ് ബോഡിയെ എന്ത് ചെയ്യുന്നു? എല്ലാവരും ഭയങ്കരമായിട്ട് അലങ്കരിക്കും. ജീവിച്ചിരുന്നപ്പോ തിരിഞ്ഞു നോക്കാത്തവരും മരണമാകുമ്പോ എന്ത് ചെയ്യുന്നു? വന്ന് ആർത്ത് നിലവിളിച്ച് അതിനെ പിന്നെ അതേപോലെ തന്നെ കുറെ പൗഡറും കരിയും ഒക്കെ എഴുതി കുറെ അലങ്കാരങ്ങളും കുറെ പെർഫ്യൂംസും ഒക്കെ അടിച്ച് അങ്ങനെ അതിനെ അലങ്കരിക്കും, പൂക്കളും ഒക്കെ ഇട്ടല്ലേ. അത് ഉടനെ കത്തിച്ച് കളയാൻ പോകുന്ന അതുപോലെയാണ് നമ്മുടെ ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും അതിന് അന്ത്യം സംഭവിക്കാം. പക്ഷെ അത് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭൗതിക പുരോഗമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ്. എന്നിട്ടും മനുഷ്യ ജീവിതത്തിന്റെ സർവ്വശക്തിയും മൃതശരീരത്തിൽ അലങ്കരിക്കുന്നു. അതുപോലെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ശരീരത്തിന്, അതേപോലെ തന്നെ കുടുംബത്തിനൊക്കെ വേണ്ടി ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പാഴാക്കുന്നു. സംഭ്രാന്തരായ മനുഷ്യരുടെ കർമ്മങ്ങളുടെ യഥാർത്ഥ അവസ്ഥയിൽ നിന്ന് വെളിവാക്കിയതിന് ശേഷം മനുഷ്യന്റെ കർത്തവ്യത്തെ കുറിച്ച് ശിവദേവ ഗോസ്വാമിയും സൂചന നൽകുന്നു. അപ്പൊ നമ്മുടെ കർമ്മം എന്തായിരിക്കണം എന്നാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ശിവദേവ ഗോസ്വാമി എടുത്ത് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചത് ഹൗ ടു ലീവ് എന്നുള്ളതാണ്. ലിവ് എന്ന് വെച്ചാൽ LIV അല്ലെ, എങ്ങനെ ജീവിക്കണം. പിന്നെ എന്താണ്? ഹൗ ടു ലീവ്. അപ്പൊ ഇവിടം വിട്ട് എങ്ങനെ പോണം, എങ്ങനെ ജീവിക്കണം, ഇവിടം വിട്ട് എങ്ങനെ പോണം, രണ്ടും വാക്കൊന്ന് തന്നെ, ലിവ് ആൻഡ് ലീവ് അല്ലെ. പ്രൊനൗൺസിയേഷൻ പിന്നെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലെ, സ്പെല്ലിങ് മാത്രമേ വ്യത്യാസം. പറയുമ്പോൾ ഏതുപോലെ തോന്നും? ഒരേപോലെ തോന്നും. അപ്പൊ ഹൗ ടു ലിവ് ആൻഡ് ഹൗ ടു ലീവ് എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശിവദേവ ഗോസ്വാമിയെടുത്ത് ചോദിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എന്ത് സ്മരിക്കണം അല്ലെ, എങ്ങനെ ആരാധിക്കണം,
എന്ത് ചെയ്യണം, അവസാനം പറയുന്നു എന്ത് ചെയ്തുകൂടാ എന്നും കൂടെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പരീക്ഷത്ത് ചോദിച്ചത് അല്ലേ. അപ്പൊ ഇവിടെ എന്തൊക്കെ പാടില്ല എന്ന് ഇവിടെ നമ്മൾ പല ഉദാഹരണത്തിലൂടെ കേൾക്കുകയുണ്ടായി. എന്തൊക്കെ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ പാടില്ല എന്ന് വരുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കണം അല്ലേ, എന്തൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണം, പിന്നെ എന്തൊക്കെ ജീവിക്കാനായിട്ട് നല്ലൊരു ജീവിതത്തിന് എന്തൊക്കെ വേണം എന്നിവിടെ പറയുന്നു. അപ്പം ഇതുവരെ എന്താ കർമ്മങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് വെളിവാക്കി. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന്, അതായത് എല്ലാം വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇവിടെ അടുത്ത് എന്ത് പറയുന്നു, മനുഷ്യന്റെ കർത്തവ്യത്തെ കുറിച്ച് ശുകദേവ ഗോസ്വാമി സൂചന നൽകുന്നു. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. ആത്മതത്വത്തെ കുറിച്ച് അറിവില്ലാത്ത വ്യക്തികൾ തെറ്റായി നയിക്കപ്പെടുന്നു. എന്നാൽ ഭഗവത് ഭക്തർ അതീന്ദ്രിയ ജ്ഞാനത്തെ സംബന്ധിച്ച് പരിപൂർണ സാക്ഷാത്കാരമുള്ളതിനാൽ ആത്മതത്വജ്ഞാനമുള്ളതിനാൽ സംഭ്രാന്തരാകുന്നില്ല. അപ്പൊ എന്താണ് ആത്മതത്വം മനസ്സിലാക്കിയവർ, അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയവർ എന്ത് ചെയ്യുന്നില്ല, ഏത് സമയത്താണെങ്കിലും മരണവേളയിൽ പോലും അവർക്ക് ഭയമില്ല, സംഭ്രാന്തി ഉണ്ടാകുന്നില്ല. അതാണ് ആത്മതത്വം അല്ലെ. ആത്മതത്വം, ആത്മാവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ ഭഗവത് ഭക്തർക്ക് ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അവർ എന്ത് ചെയ്യുന്നു, സമാധാനത്തോടെ സന്തോഷത്തോടെ മരണം വരിക്കും. എപ്പോഴാണ് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മൾ വേർപെടേണ്ടത്, അല്ലെങ്കിൽ ഭൗതിക ശരീരം ഉപേക്ഷിക്കേണ്ടത് എന്ന് വെച്ചാൽ ആത്മതത്വജ്ഞാനമുള്ളവർ എന്ത് ചെയ്യുന്നു, സംഭ്രാന്തരാകുന്നില്ല, പേടിയില്ല, അവർ സന്തോഷത്തോടെ വിട പറയുന്നു എന്നാണ്. കാരണം എന്താ, അവർക്കറിയാം ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നവർക്ക് നന്നായിട്ട് അറിയാം. ഹരേ കൃഷ്ണ. ശ്ലോകം 5. തസ്മാത് ഭഗവതേ വാസുദേവായ തസ്മാത് ഭാരത സർവാത്മാ. 8 മണിയായി മാതാജി. ഈ ശ്ലോകം ചൊല്ലിയാണ് നിർത്താൻ വിചാരിച്ചു. തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരിഃ ശ്രോതവ്യ കീർത്തിതം വെച്ച സ്മർത്ത ചേതാഭയം സ്വേച്ഛതാഭയം. ഇച്ഛത അതാണ് അഭയമാണ്. ചേച്ഛത അഭയം എന്നാണ്. അതായത് തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വര ഹരിഃ ശ്രോതവ്യ കീർത്തിതവ്യ ച സ്മർത്തവ്യ ച ഇച്ഛത അഭയം എന്നാണ്. ഈ ദീർഘം വരുമ്പോ അവിടെ എല്ലാം ആ ശബ്ദം വരും. ഇവിടെ ചേർത്ത് എഴുതിയിരിക്കുന്നിടത്ത് ഇവിടെ സർവാത്മാ എന്ന് പറഞ്ഞ സർവാത്മാ തന്നെ. പിന്നെ ഇതാണെങ്കിൽ ഭഗവാൻ ഈശ്വരോ എന്നാണ് അല്ലെ, ഭഗവാൻ ഈശ്വരോ. പിന്നെ ഇവിടെ വരുമ്പോ ഏതാണ്, അഭയം എന്നാണ്. നമ്മളത് വായിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഹരേ കൃഷ്ണ. വാചകൽപത രൂപ കൃപാ സിന്ധുഭേയ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേ